കേരളത്തിലെ എറണാകുളം ജില്ലയിൽ ആയാലും ശ്രദ്ധിക്കപ്പെടാത്ത മനോഹരമായ വെള്ളച്ചാട്ടത്തെപ്പറ്റി നിങ്ങൾക്ക് അറിയണം എങ്കിൽ നമുക്ക് പോകാം. എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിൽ നിന്ന് പെരുമാടം റൂട്ടിൽ 7 കിലോമീറ്റർ അകലെ മാറാടി പഞ്ചായത്തിലെ പെരുമാടത്ത് ശൂലം മലകളെ തൊട്ടുതഴുകി 200 അടി മുകളിൽ നിന്ന് താഴേക്ക് കാടുകൾക്കിടയിലൂടെ പതിക്കുന്ന മനോഹര വെള്ളച്ചാട്ടമായ ശൂലം വെള്ളച്ചാട്ടത്തിലേക്ക്. ഈ വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ച ആസ്വദിച്ച് അതിൽ നീന്തി കുളിക്കുവാൻ പ്രത്യേകം കാശൊന്നും മുടക്കേണ്ടതില്ല എന്നതാണ് മറ്റൊരു ആകർഷണം. ഇനി എറണാകുളത്ത് നിന്നാണ് നിങ്ങൾ വരുന്നതെങ്കിൽ 36 കിലോമീറ്ററും എറണാകുളത്തെ മറ്റൊരു പ്രധാന വെള്ളച്ചാട്ടമായ അരീക്കിൽ നിന്ന് 5 കിലോമീറ്ററും അകലെ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടമാണിത്. മൂവാറ്റുപുഴയിൽ നിന്ന് പിറവൻ റൂട്ടിൽ വരുമ്പോൾ 7 കിലോമീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിലായി ഒരു പച്ച ബോർഡ് കാണും. ഇത് ശൂലം വെള്ളച്ചാട്ടത്തിന്റെ ബോർഡാണ്. അവിടെ നിന്ന് ശൂലം കയറ്റം കയറി 200 മീറ്റർ അകലെ റൈറ്റ് സൈഡിലായി പുഴ പോലെ നീണ്ടു നിവർന്നു കിടക്കുന്ന 300 അടി നീളവും 250 അടി താഴ്ചയുമുള്ള മനോഹരമായ ഒരു പാറമട കാണാം. ആ പാറമടയുടെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന മനോഹരമായ വെള്ളച്ചാട്ടമാണ് ശൂലം വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിന്റെ പ്രത്യേക ബോർഡുകളൊന്നും ഇവിടെയില്ല. സേഫ്റ്റിക്ക് വേണ്ടി പ്രത്യേകം വേലി കെട്ടി തിരിച്ചിട്ടുമില്ല, സേഫ്റ്റി ഗാർഡുകളുമില്ല. നമ്മുടെ സേഫ്റ്റി നമ്മൾ തന്നെ നോക്കേണ്ടതാണ്. മുകളിൽ നിന്ന് നോക്കിയാൽ മൊത്തം കാടുകളാൽ മൂടപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് ഇവിടെ വെള്ളച്ചാട്ടമുണ്ടോ എന്ന് തോന്നിപ്പോകും. വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കുമെങ്കിൽ വെള്ളച്ചാട്ടത്തിന്റെ താഴെ എത്തണം. അതിനായി പ്രത്യേകം ക്രമീകരിച്ച നടപ്പാതകളോ വഴികളോ ഒന്നുമില്ല. അടുത്തുള്ള റബ്ബർ തോട്ടത്തിന്റെ ഇടുങ്ങിയ വഴിയിലൂടെ 300 മീറ്ററോളം താഴോട്ട് സഞ്ചരിച്ച് വെള്ളച്ചാട്ടത്തിന്റെ താഴെ എത്തിയാൽ ആർത്തിരമ്പലോടെ ശൂലം മലകളെ തലോടിക്കൊണ്ട് കാടുകൾക്കിടയിലൂടെ 200 അടി മുകളിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന മനോഹരമായ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിച്ച് ഒരു കുളിയും പാസാക്കാം. അരനൂറ്റാണ്ട് മുമ്പ് ജലസേചനത്തിനും കൃഷിക്കുമായി ഇവിടുത്തെ ജനങ്ങൾ വെള്ളച്ചാട്ടത്തിന്റെ മുകളിലായി ഒരു തടയണ നിർമ്മിക്കുകയുണ്ടായി. ഈ തടയണ കവിഞ്ഞ് പാറകൾക്ക് മുകളിലൂടെയാണ് ഈ വെള്ളച്ചാട്ടം താഴേക്ക് പതിക്കുന്നത്. പിന്നീട് കായനാട് ഭാഗത്തിലൂടെ സഞ്ചരിച്ച് മൂവാറ്റുപുഴ ആറിൽ എത്തിച്ചേരുന്നു. അപൂർവ ഇനം പക്ഷികളുടെയും വൃക്ഷങ്ങളുടെയും സങ്കേതം കൂടിയാണ് ഇവിടം. മഴക്കാല മാസങ്ങളായ ജൂൺ, മെയ്, ഒക്ടോബർ മാസങ്ങളിലാണ് വെള്ളച്ചാട്ടം കൂടുതൽ ശക്തി പ്രാപിക്കുക. ഈ മാസങ്ങളിൽ വന്നാൽ വെള്ളച്ചാട്ടത്തിന്റെ യഥാർത്ഥ സൗന്ദര്യം കണ്ടാസ്വദിച്ച് മടങ്ങാം. മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് മനോഹരമായി പതിക്കുന്ന വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ച നമ്മൾ ആസ്വദിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ വെള്ളച്ചാട്ടം തിരിച്ച് മലയുടെ മുകളിലേക്ക് കയറിയാൽ എങ്ങനെ ഇരിക്കുമെന്ന് നോക്കിയാലും. എത്തുന്ന സഞ്ചാരികൾക്ക് വെള്ളച്ചാട്ടത്തിന് താഴെ അധികം ആഴമില്ലാത്തതിനാൽ ഇവിടെ ഇറങ്ങി കുളിക്കാമെന്നതും ഈ വെള്ളച്ചാട്ടത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ഫാമിലിയും കൊച്ചു കുട്ടികളുമായി ഇവിടെ എത്തുന്നവർ വെള്ളച്ചാട്ടത്തിന്റെ താഴെ എത്തുവാനുള്ള പാത ദുർഘടം പിടിച്ചതായതുകൊണ്ട് വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി കുളിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. ഈ വെള്ളച്ചാട്ടത്തിന്റെ മുകളിലായുള്ള തടയണയുടെ അടുത്ത് കുറെ കറുത്ത പൈപ്പുകൾ കാണും. ഇവയെല്ലാം ജലസേചനത്തിനും കൃഷിക്കും മറ്റ് ആവശ്യങ്ങൾക്കുമായി ഇവിടുത്തെ ജനങ്ങൾ ഉപയോഗിക്കുന്നവയാണ്. ഈ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തുള്ള മനോഹരമായ പാറമടയിൽ എപ്പോഴും വെള്ളമുണ്ടാകുമെന്നതും ഈ വെള്ളച്ചാട്ടത്തിന്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നു. ഈ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് 5 കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന കരിങ്കൽപ്പടി കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്ന എറണാകുളം ജില്ലയിലെ പ്രധാന വെള്ളച്ചാട്ടമാണ് അരീക്കൽ വെള്ളച്ചാട്ടം. അരീക്കൽ വെള്ളച്ചാട്ടത്തെ പോലെ ഈ വെള്ളച്ചാട്ടത്തിന്റെ താഴെ എത്തുവാനുള്ള പാതകൾ നവീകരിച്ച് വെള്ളച്ചാട്ടത്തെ സംരക്ഷിച്ച് മനോഹരമാക്കി കഴിഞ്ഞാൽ ഇവിടെ ഗവൺമെന്റിന്റെ പുതിയൊരു ടൂറിസ്റ്റ് പ്ലേസായി മാറുമെന്ന് സംശയമില്ല. നിങ്ങളെ വെള്ളച്ചാട്ടം കാണാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ മഴക്കാല മാസങ്ങളിൽ ഇവിടെ എത്തുവാൻ ശ്രദ്ധിക്കുക. അന്നേരമാണ് കൂടുതൽ വെള്ളം ഉണ്ടാവുക. ഈ എറണാകുളം ജില്ലയിലെ മനോഹര വെള്ളച്ചാട്ടമായ അരീക്കൽ വെള്ളച്ചാട്ടത്തിന്റെ മനോഹര വീഡിയോ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. മറക്കാതെ കാണുമല്ലോ. ഇനി നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിന്റെ മനോഹര ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിച്ചാലും. അങ്ങനെ ശൂലം വെള്ളച്ചാട്ടത്തിന്റെ മനോഹര കാഴ്ച ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്നും ശൂലം വെള്ളച്ചാട്ടം വന്ന് സന്ദർശിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണമെന്നും അറിയിക്കുന്നു.